എന്താണ് സ്നേഹം? നമ്മളെല്ലാവരും എന്തെങ്കിലും ഒന്നിനെ സ്നേഹിക്കുന്നതായി കരുതുന്നു. കേവലമായ സ്നേഹം, ദേശത്തോടുള്ള സ്നേഹം, വ്യക്തിയോടുള്ള സ്നേഹം, പൂന്തോട്ടത്തോടുള്ള സ്നേഹം, ഭക്ഷണത്തോടുള്ള സ്നേഹം, അങ്ങനെ പോകുന്നു. സ്നേഹം എന്ന വാക്കിനെ നാം വളരെയധികം ദുഷിപ്പിച്ചിരിക്കുന്നു. അതിനാൽ അടിസ്ഥാനപരമായി സ്നേഹം എന്തെന്ന് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. സ്നേഹമെന്നത് ഒരു ആശയമല്ല. നാം മറ്റൊരാളെ സ്നേഹിക്കുന്നുവെന്ന് പറയുമ്പോൾ അതിൽ ആഗ്രഹമുണ്ട്. വിചാരപ്രക്രിയയുടെ പലതരത്തിലുള്ള ആനന്ദകരമായ വിക്ഷേപങ്ങളുണ്ട്. സ്നേഹമെന്നാൽ ആഗ്രഹമാണോ ആനന്ദമാണോ കണ്ടുപിടിക്കണം. സ്നേഹത്തിൽ ഭയമുണ്ടോ എന്നും. സ്നേഹമുള്ളിടത്ത് പകയും അസൂയയും ഉത്കണ്ഠയും സ്വന്തമാക്കാനും അധീനപ്പെടുത്താനുള്ള ത്വരയുമുണ്ടായിരിക്കും. ഒന്നും പ്രതീക്ഷിക്കാതെ ആഗ്രഹിക്കാതെ സ്നേഹിക്കണം. അതിന് വിശുദ്ധിയുണ്ട്, ആനന്ദമുണ്ട്.